ഗുഡ് മോർണിംഗ് എവരിവൺ. ഇന്ന് നമ്മുടെ ഈ കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനം മൂലം ഉണ്ടാകുന്ന പ്രശ്നം ചുമ, തൊണ്ടവേദന, മൂക്കൊലിപ്പ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു തെറാപ്പിയാണ് ചെയ്യുന്നത്. കളർ തെറാപ്പിയാണ്. വളരെയധികം എഫക്റ്റുള്ള ഒരു തെറാപ്പി അത്. ശരിക്ക് ഇതിങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചെയ്തു നോക്കുക, നല്ല എഫക്റ്റ് ഉണ്ടായിരിക്കും ഇതിന് ചെയ്യേണ്ടത് റെഡ് കളറ് തെറാപ്പി എന്ന് പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മാർക്കർ ഉപയോഗിക്കരുത്. കളർ സ്കെച്ച് പെന്നോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാവും. അല്ലെങ്കിൽ വാട്ടർ കളർ. ഈ നമ്മുടെ കൈയുടെ മുകളിലത്തെ ഭാഗം, തള്ളവിരലിൻ്റെ ഈ ഭാഗത്ത് കണ്ടോ, ഈ ഭാഗത്ത് റെഡ് കളർ അടിച്ചു കൊടുക്കുക. ഇത് മൂക്കിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഏരിയ. അതേമാതിരി ത്രോട്ടിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ഈ ഭാഗം ഇത്രയും ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ തൊണ്ടയിലുള്ള ഇൻഫെക്ഷൻ പെട്ടെന്ന് മാറാൻ സഹായിക്കുന്ന ഒരു തെറാപ്പിയാണ്, കളർ തെറാപ്പിയാണ്. അപ്പം അങ്ങനെയുള്ള പ്രശ്നമുള്ളവർ ഇത് ചെയ്തു നോക്കുക. ശേഷം നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ അറിയിക്കുക.